ഹലോ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. അതിനടുത്ത് നമ്മളൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം സൈസിലുള്ള രണ്ട് സവാള കേട്ടോ നമ്മൾ അരിഞ്ഞിട്ടുള്ളത്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂൺ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. സാലഡൊക്കെ പച്ചമണം മാറുമ്പോൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൂപ്പും അതുപോലെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ നമ്മളൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ സ്പൂൺ കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം അടിച്ചെടുക്കണം. പിന്നെ അത് നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാന ശേഷം എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിക്സിന്ന് പകുതി മാത്രം ആദ്യം ചേർത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമ്മളൊരു കുറച്ച് മാത്രം നമുക്ക് അതിൽ നിന്നൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി മൊത്തം അതിലേക്കിട്ട് നല്ല സൈഡിലും ആവുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററിൻ്റെ ബാക്കിയും കൂടെ മൊത്തമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ആ സൈഡിലൂടെ ആവുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മേലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും. കുറച്ച് മല്ലിച്ചപ്പും കൂടെ നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ വേറൊരു പാനിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നേരെ തിരിച്ചിട്ടാണ് കേട്ടോ മാറ്റി കൊടുത്ത്. അപ്പോൾ അത് അതിൻ്റെ അടി ഭാഗമാണ് കേട്ടോ ഇതുപോലെ കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യയിൽ നമ്മൾ വഹിച്ചിട്ടുള്ള ബാറ്ററി കുറച്ചൊന്ന് കമ്മിയായിരുന്നെന്ന് തോന്നുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.